അടുത്ത മാസം 9-നാണ് ഏഷ്യ കപ്പ് ക്രിക്കറ്റ് മത്സരം UAE-യിൽ ആരംഭിക്കുന്നത്. സെപ്റ്റംബർ 14-നാണ് ഇന്ത്യ-പാക് ആദ്യ പോരാട്ടം. ആരാധകർ കാത്തിരിക്കുന്ന ഈ മത്സരത്തിന്റെ VIP ടിക്കറ്റിന് 11,000 ദിർഹമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമത്തിൽ വന്ന പരസ്യം. സാധാരണ ടിക്കറ്റിന് 1,500 ദിർഹം നൽകണമെന്നും പരസ്യത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇതെല്ലാം വ്യാജമാണെന്ന് ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ വ്യക്തമാക്കി. മത്സരത്തിനുള്ള ടിക്കറ്റിന്റെ വിൽപ്പന ആരംഭിച്ചിട്ടില്ല. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇപ്പോൾ വിൽപ്പന നടത്തുന്ന വ്യാജ ടിക്കറ്റുകളുമായി എത്തിയാൽ കാണികൾക്ക് സ്റ്റേഡിയത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ഇക്കാര്യത്തിൽ ക്രിക്കറ്റ് പ്രേമികൾ ജാഗ്രത പാലിക്കണമെന്നും ACC അറിയിച്ചു. ഔദ്യോഗിക ടിക്കറ്റ് വിൽപ്പനയുടെ വിവരങ്ങൾ ACCയും എമിറേറ്റ്സ് ക്രിക്കറ്റ് ബോർഡും ഉടൻ പ്രഖ്യാപിക്കുമെന്നും അധികൃതർ വിശദീകരിച്ചു. ഏഷ്യ കപ്പുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങൾക്കും ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കണമെന്നും ക്രിക്കറ്റ് കൗൺസിൽ വ്യക്തമാക്കി. അഫ്ഗാനിസ്ഥാനും ഹോങ്കോങ്ങും തമ്മിലാണ് ആദ്യ മത്സരം. 2-ാം ദിവസം ഇന്ത്യ UAE-യെ നേരിടും. ദുബായിലും അബുദാബിയിലുമായാണ് T20 ഫോർമാറ്റിലുള്ള മത്സരം നടക്കുന്നത്. മാതൃഭൂമി ന്യൂസ്, ദുബായ്.